സന്തോഷമെന്നതിനാൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഒന്നുകിൽ യാത്ര ചെയ്യുക അല്ലെങ്കിൽ ആളുകളായിട്ട് കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുക. സന്തോഷം വരുമ്പോൾ എന്താ ചെയ്യുക? ഞാൻ വേറെ അറിച്ചും ഫുഡ് കഴിക്കും. നമ്മുടെ പേരൻസ് കാരണമാണ് നമുക്ക് സന്തോഷം വരുന്നുണ്ടെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ച് നമ്മളെ അപ്പത്തെ ഇമോഷൻസ് എന്തായാലും കണ്ണിന്ന് വെള്ളം വരും. ഓവർ സന്തോഷം വരികയാണ് എന്തായാലും കണ്ണിന്ന് വരും. എന്നെ സംബന്ധിച്ച് സന്തോഷം ഒരു കാര്യം ചെയ്യുമ്പോഴാണ് സന്തോഷം വരുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് സന്തോഷം വരുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ നിൽക്കില്ല. ഹായ് ഹലോ ഗൈസ്, ദിസ് ഇസ് ജീവിത ജ്യോതി ഹിയർ ഫ്രം സ്മാർട്ട് പിക്സ് മീഡിയ. നമ്മുടെ ഇന്നത്തെ സ്മാർട്ട് വർത്താനത്തിൻ്റെ എപ്പിസോഡിൽ നമ്മൾ ഓഡിയൻസിനോട് ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്, സന്തോഷം വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? നമുക്ക് എന്തായാലും ഓഡിയൻസിൻ്റെ ആ ഒരു എക്സ്പ്രഷൻസ് ഒന്ന് നോക്കി വരാം. സന്തോഷം വന്നാൽ എന്താ ചെയ്യുക? മോസ്റ്റ്ലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം യാത്ര പോകുക എന്നുള്ളതാണ്. പിന്നെ സോഷ്യലൈസ് ചെയ്യാൻ നല്ലൊരു ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം സന്തോഷം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഒന്നുകിൽ യാത്ര ചെയ്യുക അല്ലെങ്കിൽ ആളുകളായിട്ട് കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ അപരിചിതരായ ആളുകളുണ്ടല്ലോ, അവരുമായിട്ട് മാക്സിമം സോഷ്യലൈസ് ചെയ്ത് അവരെ കൂടുതൽ ജീവിതത്തിലേക്ക് ഇങ്ങനെ അടുപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. പിന്നെ ഞാനൊരു ബൈപോളാറാണ്, അതുകൊണ്ട് തന്നെ മൂഡ് ചേഞ്ച് നല്ല വിഷയമുള്ള ഒരാളാണ്. അപ്പോൾ സന്തോഷം വരുന്നത് വളരെ ലിമിറ്റഡ് ടൈമിലായിരിക്കും, ആ ലിമിറ്റഡ് ടൈമിൽ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, അതാണ്. സന്തോഷം വരുമ്പോൾ എന്താ ചെയ്യുക? ഞാൻ വേറെ അറിച്ചും ഫുഡ് കഴിക്കും, പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, നല്ല ഫുഡ് കഴിക്കും അത്ര തന്നെ. പിന്നെ ഒരുപാട് സന്തോഷിക്കും, സന്തോഷം ഒന്നും അതിനല്ലേ ചെയ്യാവുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാല്ലോ. വീട്ടിൽ വിളിച്ചെടുത്ത് ഗ്ലാസ് ചായ എടുത്ത് വിടാനൊന്നും പറ്റില്ല. സന്തോഷത്തിന് സന്തോഷം വന്നാൽ എന്താ ചെയ്യുക? അതിന് കാരണമായ ഒരു മിനിറ്റ് കാരണമായ ആൾക്കാരുണ്ടാവില്ലേ? ഇപ്പോൾ നമ്മളെ പേരൻസ് കാരണമാണ് നമുക്ക് സന്തോഷം വരുന്നുണ്ടെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ച് നമ്മളെ അപ്പത്തെ ഇമോഷൻസ് എന്തായാലും കണ്ണിന്ന് വെള്ളം വരും. ഓവർ സന്തോഷം വരികയാണ് എന്തായാലും കണ്ണിന്ന് വരും, ഒരു ഇമോഷനാണല്ലോ. അതുപോലെ ഇപ്പോൾ ഫ്രണ്ട്സ് കാരണമാണെങ്കിലും ഓരോ കെട്ടിപ്പിടിച്ച് ഓരോ കൂടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യും. നമ്മൾ സന്തോഷം വരാനുള്ള അതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അതിൻ്റെ ഇടയിൽ സങ്കടം വന്നിട്ടുണ്ടെങ്കിലും അതടക്കം ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയും. സന്തോഷം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സന്തോഷം ഉണ്ടാക്കാൻ കാരണക്കാരായവർ എന്തുകൊണ്ടാണ് കൂടുതൽ നമ്മൾ പരിഗണിക്കുന്നത്? ഒരു കാരണമാണ് നമ്മളിപ്പോൾ ചിലപ്പോൾ അത്രയും നേരം നമ്മൾ ഭയങ്കര ഡെസ്പെറേറ്റ് ഉണ്ടാവുക. ചിലപ്പോൾ ഒരു മാസമൊക്കെ നമ്മൾ ഭയങ്കര ഡെസ്പെറേറ്റ്, ഇനിയിപ്പോൾ കോളേജിൻ്റെ അവസ്ഥ അങ്ങനത്തെ ഒക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനൊരു ഹാപ്പിനെസ് ഒരു കാരണമല്ലേ നമുക്ക് കിട്ടിയത്, പോരെ നമ്മൾ അത്രയും വാല്യൂ കൊടുക്കണമല്ലോ. സന്തോഷം വന്നാൽ എന്താ ചെയ്യുക? സന്തോഷം വന്നാൽ പതിവിൽ സംസാരിക്കുന്നതിനേക്കാളും ഒരുപാട് സംസാരിക്കും. ഒരുപാട് സംസാരിക്കാൻ ആദ്യം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് അറ്റാച്ച് ആയിട്ടുള്ള ഒരാളെടുത്തും അങ്ങനെ അല്ലാത്തവരടുത്തും ചിലപ്പോൾ മിങ്കിളാവുന്നവരടുത്തൊക്കെ ഒരുപാട് സംസാരിക്കും ഇരുന്നിട്ട്. പിന്നെ വീട്ടിലുള്ള ചോട്ടാസ് മക്കളായിട്ടൊക്കെ നന്നായിട്ട് അടി കൂടും. പിന്നെ എങ്ങനെ എന്താ, പിന്നെ ആ സന്തോഷം വന്ന സമയത്ത് വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വെറുതെ ഒച്ച ഉണ്ടാക്കിയിട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. ഒരു ഒരു അർത്ഥം ഉണ്ടാവും. സന്തോഷം തരുന്ന കാര്യം ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരിക്കും, ആ സമയത്ത് ഒരാൾ നമ്മളായിട്ട് കൂടെ ഉണ്ടെന്നും പറഞ്ഞ് സംസാരിക്കുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഹാപ്പിനെസ്. അതിൽ കൂടി ആ ഒരു വിഷമം അത്രത്തോളം ഒഴിവാക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി വരും. സോ പിന്നെ അയാളായി തന്നെ ഒരുപാട് നേരം, അതായത് ടൈം നോക്കില്ല, അങ്ങനെ ഇരുന്ന് അങ്ങനെയാണ് സംസാരിച്ചു. എന്നെ സംബന്ധിച്ച് സന്തോഷം ഒരു കാര്യം ചെയ്യുമ്പോഴാണ് സന്തോഷം വരുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് സന്തോഷം വരുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ നിൽക്കില്ല, അത്രേ ഉള്ളൂ. എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത്? യാത്രകൾ പോയാല്, പാട്ട് പാടിയാല്, പാട്ട് കേട്ടാല്, പിന്നെ ഫിലിം കണ്ടാല്, അങ്ങനെ കളിക്കുമ്പോൾ, ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ കളിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. പാട്ട് പാടാറുണ്ട്? ഇല്ല, അങ്ങനൊന്നും പാടാറില്ല. രണ്ടുപേരും കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലിൽ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലിൽ. സന്തോഷം വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും അല്ലേ, പല തരത്തിലുള്ള റെസ്പോൺസസ് ആയിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. നമ്മുടെ ഓഡിയൻസിൽ നിന്ന് നമുക്ക് മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ളൊരു ഇമോഷനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ലൈക്ക് ആ ഒരു ഇമോഷനെ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കി ലൈക്ക് അതിനെ എൻജോയ് ചെയ്യുന്നവരുണ്ട്, അത് നമുക്ക് ആ സന്തോഷത്തിന് കാരണമായവരെ ലൈക്ക് അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യാന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്താം. ദിസ് ഇസ് ജീവിത ജ്യോതി സൈനിങ് ഓഫ്. ബൈ ബൈ.